അവിലും നേന്ത്രപ്പഴം ശർക്കര തേങ്ങ എല്ലാം കൂടിയിട്ട് ഒരു അടിപൊളി 4 മണി പലഹാരമാണിത്. വെറും 4 മണി പലഹാരമല്ല, ഒരു ഹെൽത്തി ഫുഡും കൂടിയാണിത്. തീരെ എണ്ണമയമൊന്നും ഇല്ലാത്ത ഒരു അടിപൊളി ഹെൽത്തി ഫുഡാണിത്. നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കാനും മറക്കരുത്. കുഞ്ചൂസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതിലേക്ക് വേണ്ടി എടുത്തത് ബ്രൗൺ അവിലാണ്, 450 ഗ്രാമിൻ്റെ. ഇത് ബ്രൗൺ തന്നെ വേണമെന്നൊന്നുമില്ല, വെള്ളം കൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ടോ? അപ്പോൾ വെള്ളം എടുക്കുക. നമുക്ക് കിട്ടിയത് ബ്രൗണാണ്. ഇത് 450 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിയതാണ്. പിന്നെ കറുപ്പ് വീണ നേന്ത്രപ്പഴം, ഇതൊന്നൊന്നല്ല 2-3 ഉണ്ട്, മാറ്റി വെച്ചാണ്. അപ്പോൾ കാണിക്കാൻ വേണ്ടി ഒരെണ്ണം എടുത്ത് മാറ്റി വെച്ചാൽ. അപ്പോൾ ഇത് നല്ല പഴുത്ത നേന്ത്രപ്പഴം, പിന്നെ കുറച്ച് കശപിശ അല്ലേ, ഇത് ഉണക്കമുന്തിരിയാണ്. ഇതല്ല, ഇത് ഉണക്കമുന്തിരിയാണ്. കുറച്ച് ഉണക്കമുന്തിരി, പിന്നെ ഒരു സ്പൂണ് നെയ്യ് വേണം. അപ്പോൾ നെയ്യ്, പിന്നെ ഏലക്കായ പൊടിച്ചെടുക്കാനുള്ള ഒരു സ്പൂണ് അല്ലേ, ഒരു സ്പൂണ് മതിയല്ലേ, ഒരു സ്പൂൺ ഏലക്കായ. പിന്നെ തേങ്ങ, ഒരു മുറി തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര ഉരുക്കിയെടുക്കാനുള്ളതാണ്. അതുപോലെ ശർക്കര, പിന്നെ കുറച്ച് കപ്പലണ്ടി, നിലക്കടല കുറച്ച് പൊടിച്ചെടുത്താണ്, കുറച്ച് നിലക്കടല. അപ്പോൾ ഇത്രയാണ് ഇതിലേക്ക് വേണ്ട മെയിൻ സാധനങ്ങൾ. ഇതാണ് എണ്ണമയില്ലാത്തൊരു ഹലുവ എങ്ങനെ അതുപോലെ ഏകദേശം അതുപോലെ ഉണ്ടാകും. പക്ഷേ നല്ല ടേസ്റ്റാണ്, ഹെൽത്തി ഫുഡാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമുക്ക് ഈ അവിൽ മൊത്തം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുക. ഇത് ഒരു മുറി തേങ്ങയാണ് കേട്ടോ. തേങ്ങയിട്ട് തേങ്ങയുടെ വെള്ളമയം പൂമരെ അതൊന്ന് ഇപ്പോൾ തീ നല്ല കമ്മിയാക്കിയിട്ടാട്ടോ വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് ചൂടാറിയിട്ട് മിക്സിയിൽ പൊടിച്ചെടുക്കാം. മിക്സിയിൽ പൊടിച്ചെടുക്കുമ്പോൾ ഒരുപാട് പൊടിയൊന്നും പാടില്ല, ഒരു തരി പോലെ വരണം. പഴുത്ത പഴം കേട്ടോ, ഇത് തൊലി കളഞ്ഞിട്ട് എന്നാലും അത്യാവശ്യം ചെറുതായിട്ട് ആ കശപിശ പോലെ അതിൻ്റെ വലുപ്പത്തിൽ അല്ലേ. ഈ പഴുത്ത പഴം കശപിശയുടെ പിച്ച് ചുരുക്കുന്നതാ. അപ്പോൾ ആ ഉണക്കമുന്തിരിയുടെ വലുപ്പത്തിൽ അരിഞ്ഞെടുക്കുക. ഇതുപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞു വെച്ച പഴം. നമുക്കിത് പൊടിച്ചെടുക്കാം. ഇടുമ്പോൾ കണ്ടില്ലേ നല്ലൊരു സൗണ്ട് കേൾക്കുന്നത്. ശർക്കരയാണ്. ശർക്കര നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കുക. നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ കുറച്ച് തോനെ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നെയ്യ് തന്നെ വേണമെന്നില്ല, എണ്ണയിലാണെങ്കിലും അല്ലേ, എണ്ണയിൽ ചെയ്യാൻ പറ്റില്ലേ. പിന്നെ നെയ്യാവുമ്പോൾ അതിൻ്റെ ഒരു രുചി ഉണ്ടാവില്ലേ. കുട്ടികൾക്ക് കൊടുക്കാറില്ലല്ലേ, നെയ്യിൽ തന്നെ ആയിക്കോട്ടെ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും തിന്നണം. അതിപ്പോൾ തല്ലെങ്കിൽ ഇനി നമുക്ക് നിലക്കടല ഇട്ട് കൊടുക്കാം കേട്ടോ. നിലക്കടല കുറച്ച് പൊട്ടിച്ചെടുത്താണ്, അല്ലെങ്കിൽ ഫുള്ള് നിലക്കടല അങ്ങനെ കിടക്കുമ്പോൾ അതൊരു കടിക്കാൻ്റെ സുഖം ഉണ്ടാവില്ല. എന്നിട്ട് നമുക്ക് ഈ പഴം കൂടി ഇതിൻ്റെ കൂടെ ഇട്ടു. ശർക്കര ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ അരിച്ച് അതും കൂടി ഉണ്ട്. എൻ്റെ ബാക്കി ഉരുക്കിയിട്ട് അരിച്ചെടുത്തതാണത്. ശർക്കര അലിഞ്ഞ് നല്ല കട്ടിക്കായിട്ടുണ്ട്. നമുക്ക് പൊടി അതിലേക്ക് ചേർത്ത് പിടിക്കുമ്പോൾ നോക്കിക്കോട്ടോ. പൊടി കണ്ടില്ല, നല്ല ചെറിയ തരിയുള്ള പൊടിയാണ്, ഒരുപാട് നൈസ് പൊടിയാക്കിയിട്ടില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
ഉണക്കമുന്തിരിയൊക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ചതിൽ ചേർക്കുക. കൊട്ടട്ടെ. ഇനി ഒന്ന് നന്നായി മിക്സ് ചെയ്ത് ഇപ്പം സംഭവം അതുകൂടെ പോയപ്പോഴല്ലേ കളർഫുള്ളായി അല്ലേ? ഒരു പാത്രത്തിലേക്ക് ആക്കി വയ്ക്കാം. ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇവിടെ വെച്ച് എന്തെങ്കിലും ഒന്ന് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവസാന ഭാഗത്ത് എത്തുമ്പോഴേക്ക് ഗ്യാസ് സിലിണ്ടറൊക്കെ എടുത്ത് ഓടേണ്ടി വരും. ഇന്ന് ഇടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് തീരാനുള്ള ഗ്യാപ്പ് കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറുന്നതിന് മുന്നേ തന്നെ ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ഒരു ഷേപ്പാക്കി എടുക്കുക. ഇടി വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം അന്ന് പറഞ്ഞത് ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ തീരുമാനമാവും. വേഗം പാത്രത്തിലേക്ക് ആയിരിക്കും. അപ്പോൾ നമ്മൾ പാത്രത്തിൽ നിന്ന് വേഗം എടുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്തിട്ട് നെയ്യ് ഇട്ട് തുടച്ചു കൊടുക്കുകയാണ്. ചൂടാറി കഴിഞ്ഞ് എടുക്കാൻ കിട്ടാതെ വേണമെങ്കിൽ ഈ ഷേപ്പിന് തന്നെ ഉണ്ടാക്കണമെന്നൊന്നുമില്ല. ലഡ്ഡു പോലെ ഉരുട്ടിയെടുക്കുകയൊക്കെ ചെയ്യുക. പക്ഷേ നമ്മളിപ്പോൾ അത് ഉരുട്ടിയെടുക്കില്ല. അപ്പോൾ സാധനം സെറ്റായിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. തണുത്ത് വന്നിട്ട് നമുക്കിതൊരു ഇലയ്ക്കോ ഒരു പ്ലേറ്റിക്കോ മാറ്റിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് ഷേപ്പാക്കി എടുക്കണം. അത്രേ ഉള്ളൂ. വെറുതെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ഷേപ്പാക്കി എടുക്കുക. ആ റൗണ്ടിൽ തന്നെ കണ്ടോ കിണ്ണത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അടാ ടേസ്റ്റ് ആട്ടോ സംഭവം. സൈഡൊക്കെ ഓരോരുത്തർ കഴിച്ചതാണ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അടിപൊളി കേട്ടോ, വെറുതെ അറിയാലോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. നല്ലൊരു ഹെൽത്തി ഫുഡും കൂടിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.